ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നാളായി സ്നീസിങ് ചലഞ്ചിന് ഒരു കമന്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ സ്നീസിങ് ചലഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ ഒറ്റയ്ക്കല്ലാട്ടെ സ്നീസിങ് ചലഞ്ച് ചെയ്യാനായിട്ട് പോണത്. എന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്, തുമ്പിമോളും ആമിമോളും. അപ്പൊ നമുക്ക് തുമ്പിമോളെ ആദ്യം വിളിക്കാം. തുമ്പിമോൾ ഇവിടെ കമോൺ. ഇതാണ് നമ്മുടെ തുമ്പിമോൾ. ഇനി ആമിമോൾ ഇവിടെ കമോൺ. അതെ, രണ്ടുപേരെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്നീസിങ് ചലഞ്ച് വേഗം തന്നെ തുടങ്ങാം. ആരംഭിച്ചാലോ? ആരാധ്യം തുടങ്ങണ കാണിക്കട്ടോ. കുറച്ച് മതിയാ? എങ്ങനെ വലിക്കണ്ട? ഇതെങ്ങനെ വലിക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാ നമ്മുടെ മൂക്കിനുള്ളിലേക്ക് വലിക്കുക. അല്ല, ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി കളയാം നമുക്ക്. ഇത് നമ്മളിങ്ങനെ ഇടാം. എന്നിട്ട് ഇട്ടിട്ട് നമ്മള് നമ്മുടെ മൂക്കിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് വലിച്ചു കയറ്റുക. ഇങ്ങനെ വലിച്ചു കയറ്റുക, രണ്ട് ഹോളിലും വലിക്കുക. ആരംഭിക്കാ? ഉള്ളിലേക്ക് ഇങ്ങനെ. സൂപ്പറാ, നല്ല മണല്ലേ? മിക്സ് മിഠായിയുടെ ഒക്കെ ഒരു മണം. സംഭവം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതവിടെ താഴെ വെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. എല്ലാവരുടെ കയ്യിലുണ്ട്. ഞങ്ങളിതാ കയ്യിലൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അതെല്ലാം മൂക്കിൽ കയറ്റണ്ടാട്ടാ. ആവശ്യത്തിനൊക്കെ കയറ്റിയിട്ട് ബാക്കി തട്ടിക്കളയാട്ടാ. അല്ല, രണ്ട് ഹോളിലേക്കും കയറ്റിയിട്ട് ബാക്കിയുള്ള തട്ടിക്കളഞ്ഞോളാൻ. മൊത്തം കയറ്റണ്ടാന്ന്. അയ്യോ, എനിക്ക് പേടിയാണേ. ഒരുപാട് അനുഭവം ഉള്ളതാണ്. എന്റെ തുമ്മൽ പല ദൈവങ്ങളെ. ഇതിപ്പോ എന്താ ചാലഞ്ച്? എനിക്ക് ചിരിയാ. എനിക്ക് ചേച്ചിക്കാരെയാണ് ഗൈസ് വന്നത്. നാഗവല്ലി കണ്ണൊക്കെ എടുത്ത് നല്ല ഭംഗിയായിരുന്ന പൊന്തണ്ടായ കുട്ടിയൊക്കെ വലിച്ചു പോയി. നല്ല എക്സ്പീരിയൻസ്. വലിക്കണോ? അതിന് വലിക്കണ കാര്യണ്ട. എല്ലാം മൂക്ക് ചെയ്തോളൂ. ഇരുന്ന് കൊടുത്താ അകത്ത് ചെന്നാ പൊട്ടയാണ്. പരമാവധി നമ്മൾ തുമ്മാണ്ട് ഇടിച്ചു നിക്ക. തുമ്മണം എന്ന് തോന്നും, പക്ഷെ തുമ്മരുത്. അയ്യോ, മൂക്കിന്റെ ആരോ എന്തോ ഇട്ട് ചെയ്യുന്നു ഗൈസ്. കയ്യൊക്കെ എന്താ ചോദിക്കണ്ട, വരുന്നുണ്ട് എവിടുന്നൊക്കെയോ. വരുന്നുണ്ട്, ട്രെയിൻ പിടിച്ച് വരുന്നുണ്ട് ഗൈസ്. അധികം ഒന്നുകൂടി വലിച്ചിങ്ങനെ നോക്കിക്കോ. ഇങ്ങനെ വലിച്ചു നോക്ക്. എല്ലാ കബൊക്കെ ഇളകി പൊക്കോളും. കഫക്കെട്ടുള്ളൊക്കെ നല്ലൊരു മരുന്നാണ് അടി യുനാനി മെഡിസിൻ. ഇത് ഇതിനു വേണ്ടി കണ്ടുപിടിച്ചാൽ ട്രൈ ചെയ്യണ്ട കേട്ടോ. വലിയ തുമ്മലൊന്നും ഇല്ലല്ലോ, ഇതിന്റെ പവറൊക്കെ പോയിരുന്നിരുന്ന. എന്നാലും ഞാൻ ആരംഭം കുറിച്ചത്. എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
സൂപ്പർ. അമ്മ ആദ്യമായിട്ടാണോ? പിന്നല്ലാണ്ട് ആദ്യമായിട്ട്. എനിക്കിത് രണ്ടാമത്തെയാ. ഇതിന് ഫസ്റ്റ് ചലഞ്ച് ചെയ്ത കാരണം എല്ലാം കഴിയും. എന്റെ തുപ്പല് കഴിയും. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത്ര ഇല്ല, അതിന്റെ പവർ പോയിട്ടുണ്ടാവും. ഇരുന്നിരുന്ന് ചാർജ് പോയതാന്ന് തോന്നിട്ട് പൊടിയുടെ അറിയില്ല. പവർ കുറച്ച് കൂടുതലാണ്. ഒരു സെക്കൻഡ് റൗണ്ട് കൂടി വെച്ചാലും. നമുക്ക് ഒരു റൗണ്ടും കൂടി ട്രൈ ചെയ്ത് നോക്കാട്ടാ. അപ്പൊ ഞാൻ വീണ്ടും എന്റെ ആയുധം എടുക്കട്ടെ. കുറച്ചിട്ടാ മതി. അപ്പൊ വെറുതെ തട്ടിക്കളയണ്ട. അപ്പൊ അല്ല, ഞാൻ ഒരു കയ്യിലേക്ക് ഇട. എല്ലാരും ഇതിനെടുത്തോ. അതായിരിക്കും മറ്റേ കഞ്ചാവ് പിടിക്കുന്നത്. നിന്നെ പോലീസ് ആമി വയറലായി. അപ്പൊ നമ്മള് നിക്കാണ്. ഇതേറ്റു ഗൈസ്. നമ്മൾ ഇത്ര നാളും സ്നീസിംഗ് ചലഞ്ചിന്റെ കമന്റ് വന്നിട്ടും ചെയ്യാണ്ടിരുന്നത് വേറെ ഒന്നല്ല, ആമയുടെ കഴുത്തില് സർജറി ചെയ്തിട്ട് മുറിവൊന്ന് ഓക്കെ ആവാൻ വേണ്ടിട്ടാണ് നമ്മൾ ഇത്ര നാള് വെയിറ്റ് ചെയ്തേട്ടോ. ഇപ്പൊ വലിയ കുഴപ്പമില്ലാന്ന് അവള് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളിപ്പൊ ചെയ്യണത്. ഈ വീഡിയോ കഴിഞ്ഞ അടുത്ത വീഡിയോ ഞാനുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ ചേച്ചി ഇടയ്ക്ക് ചെറിയ ചീറ്റലുകൾ മാത്രം. അത് കഴിഞ്ഞ പടക്കത്തെ ചീറ്റലാണ് ഒന്നും വിചാരിക്കണ്ട. രണ്ടാമത് പവർ കൂടി നേരം ഇപ്പൊ തോന്നുന്നുണ്ട്. അയ്യോ എനിക്കിപ്പോ ഇവിടെ ശരിക്കും എടുക്കണ്ട്. ഞാൻ തായി ഭാവത്തിരിക്കാം. അയ്യോ ചേച്ചിയുടെ തുമ്മലിന് നമുക്ക് കുറച്ച് കമന്റ് കൊടുക്കേണ്ടതാണ്. ആരുടെ തുമ്മല ഇഷ്ടായെന്നുള്ളൊരു കമന്റ് ചെയ്തോളോ. ആരാണ് ഏറ്റവും ഭംഗി തുമ്മ ഇത്? ആ വിക്സിന്റെ ഒക്കെ മണം മാറി നല്ല ചീന മണമാണ്. ഇതിപ്പോ എനിക്ക് മാത്രമല്ല, ഞാൻ തുടങ്ങിയത് അവരൊക്കെ റസ്റ്റിലാണ്. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. തുമ്മിക്കൊണ്ടിരുന്നോ? ഓന്റെ കാര്യം അത് തീർന്നിട്ടില്ല, പിന്നുണ്ട്. എനിക്ക് തുമ്മണമെന്നുണ്ട്, പക്ഷെ തുമ്മുന്നില്ല. അയ്യ ഒരു കുളി പാസ്സാക്കിയതായിരുന്നു. പോയി ആ മൂടങ്ങട് പോയി. ഞങ്ങള് പ്രോത്സാഹിപ്പിക്കാം. പ്രതീക്ഷിച്ചു. കുറഞ്ഞല്ലേ തുമ്മലൊക്കെ കഴിഞ്ഞു. പെട്ടെന്നൊന്നും ഞങ്ങക്ക് നീരീച്ചൊന്നും വരാൻ വഴിയില്ല. അതുപോലെ
അത് മൂക്കൊക്കെ ക്ലീൻ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ചലഞ്ച് വളരെ ഗംഭീരമായി തന്നെ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ. വിന്നറ് നമ്മള് ഏറ്റവും കുറവ് തുമ്മണതാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും ഒന്നിനൊന്നും മെച്ചെടുത്ത് തുമ്മി തോൽപ്പിച്ചിട്ടുണ്ട്. പിന്നെന്താ തുമ്മലിന്റെ ഘോഷയാത്ര നിന്നെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ സെക്കൻഡ് റൗണ്ടോടൊക്കെ നമ്മൾ സെക്കൻഡ് റൗണ്ട് ആയിരുന്നു കുറച്ചും കൂടി നന്നായിട്ടുണ്ടായിരുന്നു അല്ലെ? എല്ലാവരും നന്നായിട്ട് ഫസ്റ്റ് അത്ര പറഞ്ഞു അത് ഇരുന്നിരുന്ന അതിന്റെ ഒരു ഇതൊക്കെ തീർന്നു എന്നാ വിചാരിച്ചേ. പക്ഷെ നല്ല മുക്കുപൊടിയാട്ടാ. കഴിഞ്ഞു, കാര്യായി ഇനി ഒന്നുമില്ല, കാര്യം കുറച്ചുള്ളൂ. ഇനി അടുത്ത ചലഞ്ച് നിങ്ങൾ പറയാം. ഇനി നമുക്ക് ഇനി വേറെ ഏത് ചലഞ്ചാ ചെയ്യാവുന്നതെന്ന് എല്ലാരും കമന്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഏകദേശം കൂടെ അവസാനിച്ചിട്ടുണ്ട്. അതെ, നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ട? അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവർക്കും. ഞാൻ കഴിഞ്ഞ തവണ തുമ്മി തോറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് അതിന്റെ രുചി ഒന്ന് അറിയിച്ചു കൊടുക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പുതിയൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ, സീ യു.